ചാലക്കുടയിൽ നിന്ന് അവസാനത്തെ ബസ്സേ തരപ്പെട്ടുള്ളൂ. അതുകൊണ്ട് ആലിൻതോട്ടിൽ ബസ് ഇറങ്ങുമ്പോഴേക്കും അന്തി കരിവാളിച്ചു കഴിഞ്ഞിരുന്നു. തണുത്ത് വിറങ്ങലിച്ചു പോയ ഇരുട്ട് വീണു കിടക്കുന്ന വഴി. ഉണ്ണി, കാലുയർത്തി വെച്ച് നടക്കണേ, ഇല്ലെങ്കിൽ ഇരടി പൊട്ടും. ഞാൻ അവനെ എന്നോട് ചേർത്ത് പിടിച്ച് നടന്നു. ആകാശത്തിന്റെ കണ്ണുപോലും ഇരുട്ട് കെട്ടിയിരിക്കുന്നു. അച്ഛ ഒരു ചൂട്ട് വാങ്ങായിരുന്നു. വഴിയിൽ ഒരനക്കം കേട്ടു, അരിച്ചു പോകുന്ന പോലെ. ഞാൻ ഉണ്ണിയുടെ കൈപിടിച്ച് കുറച്ചു നേരം നിന്നു. ഒരു ചൂട്ട് കിട്ടണമെങ്കിൽ വന്ന വഴി അത്രയും തിരിച്ചു നടക്കണം. പിന്നിലെ വഴിയാവട്ടെ, മുന്നിലെ വഴി പോലെ കണ്ണിൽപ്പെടാതെ കിടക്കുകയാണ്. ഞങ്ങൾ ഊഹം വെച്ച് നടത്തം തുടർന്നു. അച്ഛ പറഞ്ഞോളൂ, നമ്മൾ നാളെയല്ലേ മടങ്ങുക? നാളെ ഊണ് കഴിഞ്ഞിട്ട് മടങ്ങുമ്പോളേ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് ഒരു തോക്ക് വാങ്ങിത്തരണം കേട്ടോ. തരാം, ഓ തരാം. എന്നിട്ട് തൃശ്ശൂർ എത്തുമ്പോൾ അച്ഛൻ പറയും സമയമില്ല ഉണ്ണിയെ, പിന്നെ ആവാന്ന്. നാളെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. തണുത്തും ചീർത്തും കിടക്കുന്ന ഇരുട്ടിൽ ചവിട്ടി ഞങ്ങൾ നടന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഒരു കാൽപെരുമാറ്റം പിന്നിൽ കേൾക്കുന്നതായി എനിക്ക് തോന്നി. വഴിയിലെ പൊടിമണലിൽ ചെരുപ്പ് ഉയരുന്ന പോലെ, ഞങ്ങളോടൊപ്പം ആ ശബ്ദം നടക്കുന്ന പോലെ. പിമ്പാക്കം നോക്കി ഇരുട്ടിനോട് ഞാൻ ചോദിച്ചു, ആരാത്? മറുപടിയൊന്നും കേട്ടില്ല. എന്നാലും ഒരു മൂന്നാമൻ ഞങ്ങളുടെ കൂടെ നടക്കുന്നുണ്ടെന്ന് തോന്നി. 2 വർഷം മുന്നത്തെ ഒരു തിരിച്ചു പോക്ക്. അന്ന് ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. അന്നും ഉണ്ണി ശാഠ്യം പിടിച്ചു. വെള്ളത്തിലോടുന്ന ഒരു ബോട്ട്. പാലക്കാടൻ ബസ് പിടിക്കാനുള്ള ധൃതിയിലായിരുന്നു അന്ന് ഞാൻ. അന്ന് അവനോട് ദേഷ്യപ്പെട്ടു. അപ്പോ മൂന്നാമത്തെയാൾ പറഞ്ഞു, അവൻ എന്താ അച്ഛ വാങ്ങിക്കൊടുക്കുവേട്ടാ, എന്നിട്ട് ബസ് പിടിച്ചാ പോരെ, എന്തിനത്ര ധൃതി? അന്നേരം ഞാൻ ഉണർന്നു. ഇന്ന് പൊടിമണലിൽ കാലുരയുന്ന ശബ്ദം പിന്തുടരുമ്പോൾ വീണ്ടും ഉണരുന്നു. ഞാൻ ഉണ്ണിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, നാളെ തൃശ്ശൂരെത്തിയിട്ട് തോക്ക് വാങ്ങിത്തരാട്ടോ. ഓരോന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ നടന്നു. തെക്കിനിയിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അമ്മ നമശിവായ ചൊല്ലുകയായിരുന്നു. ഞങ്ങളെ പൊടുന്നനെ മുന്നിൽ കണ്ടപ്പോൾ അമ്മയുടെ നാമജപം മുറിഞ്ഞു. എന്താ ഈ നേരത്ത്? പരിഭ്രമിക്കൊന്നും വേണ്ട അമ്മേ, കുറച്ചായില്ലേ വന്നിട്ട്, ഒന്ന് വന്നൂന്ന് മാത്രം. എന്റെ വാക്കുകൾക്ക് ശേഷവും അമ്മ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ ഒന്നുകൂടി ഒച്ച ഉയർത്തി പറഞ്ഞു, വിശേഷിച്ചൊന്നുമില്ല അമ്മേ. അമ്മയ്ക്ക് നമശിവായ തിരിച്ചു കിട്ടാൻ പിന്നെയും നേരം വേണ്ടി വന്നു. നാമം ജപിച്ചുകൊണ്ട് അമ്മ ഉണ്ണിയെ തൊട്ടൊഴിഞ്ഞു. എന്റെ ഉണ്ണിക്കുട്ടന് സുഖല്ലേ? ഉണ്ണി അവന്റെ അമ്മയുടെ അമ്മയോട് ഒട്ടി നിന്നു. അമ്മ വീണ്ടും ചോദിച്ചു, എന്നാലും എന്താ വിശേഷിച്ച്? തറവാട് മെല്ലെ മെല്ലെ തെക്കിനിയിൽ എത്തിത്തുടങ്ങിയിരുന്നു. ചായ വേണോ? ഇപ്പൊ വേണ്ട. എന്തേ ഇത്ര താമസിച്ച്? അവിടുന്ന് 2:30 തിരിച്ചതാ. ബസ് ഒന്നും സമയത്തിന് കിട്ടിയില്ല. പിന്നെ വർത്തമാനം മുറിഞ്ഞു. ചീർത്ത പോലെ, നീലിച്ച പോലെ മൗനം ഞങ്ങൾക്കിടയിൽ അനാഥപ്പെട്ട് കിടന്നു. നാരായണ നാരായണ. കുറെ കഴിഞ്ഞ് കാലുമുഖവും കഴുകുമ്പോൾ അടുക്കളയിൽ പാത്രങ്ങൾ പതിവിലേറെ അനങ്ങുന്നു. എനിക്ക് പെട്ടെന്ന് സംശയമായി, ചിറ്റേ അവിടെ എന്താ ഭാവം? ഒന്നുമില്ല. എന്നാലും ഇഡ്ലി ഉണ്ടാക്കാന്ന് വെച്ചു. അത് വേണ്ട, ബുദ്ധിമുട്ടൊന്നും ആവില്ല, മാവിരിക്കണുണ്ട്. നിങ്ങൾക്കല്ല എനിക്കാണ് ബുദ്ധിമുട്ട് എന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ഊണ് മതി ചിറ്റേ. അപ്പോ രാത്രി ഊണാക്കിയോ?
ഞാൻ സമാധാനം പറഞ്ഞില്ല. തറവാട്ടിലാവുമ്പോൾ തറവാട്ടു രീതി മതിയെന്ന് എന്നെ ഒരാൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. പിന്നെ അവിടെ ചെല്ലുമ്പോഴെല്ലാം രാത്രി ഊണ് കഴിക്കുകയേ ഉണ്ടായിട്ടുള്ളൂ. ചിറ്റയ്ക്കും ഓർമ്മ വന്നിരിക്കും. അടുക്കളയിൽ അനക്കം നിന്നു. കാലൊഴിഞ്ഞുകൊണ്ട് അമ്മ അടുത്തിരുന്ന് ഞാൻ ഊണ് കഴിക്കുന്നത് കണ്ടു. വാക്കുകൾ ഇടയ്ക്കും തലയ്ക്കും മുറിഞ്ഞു മുറിഞ്ഞ് വീണുകൊണ്ടിരുന്നു. അമ്മയുടെ കാലിലെ നീര് ഭേദല്ലേ? അധികമില്ല. ഇപ്പോഴും മരുന്നില്ലേ? അടുക്കളയിൽ ഉണ്ണി അവന്റെ മദ്രാസ് യാത്ര വർണ്ണിക്കുകയാണ്. കൃഷ്ണൻകുട്ടിക്ക് രാജന്റെ കത്തുണ്ടായിരുന്നില്ലേ? അമേരിക്കയിൽ തിരിച്ചെത്തിയതും ഒന്നുണ്ടായിരുന്നു. ഞാൻ മറുപടി ഇതുവരെ അയച്ചിട്ടില്ല. നായത്തോടുന്നോ? കഴിഞ്ഞ ആഴ്ച കൂടി അച്ചുവേട്ടന്റെ കത്തുണ്ട്. ബോംബെന്ന് രഘുവിന്റെയും ഗോപുവിന്റെയും നവവത്സര കാർഡും ഉണ്ടായിരുന്നു. വീണ്ടും അമ്മ മൗനത്തിലേക്ക് മടങ്ങി. നൂല് പൊട്ടിയിട്ടും നൂലൊന്നും പൊട്ടിയിട്ടില്ലല്ലോ എന്ന് അമ്മ ഓർക്കുകയാവാം. അപ്പോഴും അടുക്കളയിൽ ഉണ്ണി വിരാമമില്ലാതെ സംസാരിക്കുകയാണ്. പത്തായപ്പുരയുടെ വാതിൽ കരഞ്ഞു തുറന്നു. ഇപ്പോൾ അവിടെ കിടക്കാൻ ആളില്ല. ഞങ്ങൾ ആരെങ്കിലും വരുമ്പോഴേ ആ അത് തുറക്കാറുള്ളൂ. താഴത്തെ നിലയിൽ പടിഞ്ഞാറേ അറ്റത്ത് മുറി എനിക്ക് വേണ്ടി ആരായിരിക്കും ഇപ്പോൾ ഒരുക്കുന്നുണ്ടാവുക? പിന്നെയും ഞങ്ങൾ തെക്കിനിയിലിരുന്നു. ഞങ്ങൾക്കിടയിൽ മൗനം വർത്തമാനം പറഞ്ഞു. മൗനത്തിൻ്റെ വർത്തമാനവും തീർന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നാളെ എന്നെ ഉണ്ണിയും നേരത്തെ വിളിക്കണം കേട്ടോ അമ്മേ. അത്ര നേരത്തെ മടങ്ങണോ? മടങ്ങാനല്ല, അമ്പലത്തിൽ കുളിച്ചു തൊഴാനാ. അമ്മ ഇത്തിരി നേരത്തേക്ക് എന്നെ തന്നെ നോക്കി നിന്നു. എന്തോ പറയാൻ അമ്മ ഭാവിച്ചതായിരുന്നു. അതെന്തായിരുന്നു എന്ന് അമ്പലത്തിൽ പോവാൻ തിടുക്കം കാണിക്കാത്ത എനിക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മയുടെ നോട്ടം മെല്ലെ താണു. പറയാൻ വന്ന വാക്കുകൾ അമ്മയുടെ തൊണ്ടയിലൂടെ താഴോട്ടിറങ്ങുന്നത് ഞാൻ കണ്ടു. അമ്മ പൊരുളറിഞ്ഞു. അമ്മയുടെ കണ്ണിൽ വെള്ളം കിനിഞ്ഞു. തെക്കിനിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഉണ്ണി ഉറക്കത്തിൽ എന്തോ പറഞ്ഞു. ഞാൻ പഴയ പോലെ പത്തായപ്പുരയിലേക്ക് പോയി. പുരാതനമായൊരു മണം അവിടെ നിറഞ്ഞു നിന്നിരുന്നു. മാറാല കിട്ടിയ കാലം തലകീഴായി തൂങ്ങിക്കിടക്കുന്നു. ഒരു കടവാതിൽ ഞെട്ടിയുണർന്നു. അത് മുറിയിൽ തലങ്ങും വിലങ്ങും പറന്നു. പിന്നെ കിളിവാതിലൂടെ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഈ വലിയ പുരയിൽ മുറിയിൽ ഞാൻ മാത്രം. കഴിഞ്ഞ വർഷം ഇതുപോലൊരു രാത്രിയിൽ ഈ മുറി തുറക്കുമ്പോൾ എന്റെ കൂടെ മറ്റൊരാളുണ്ടായിരുന്നു. ലൈറ്റ് അണച്ചു. തണുത്ത ഇരുട്ടിൽ തലയ്ക്കു പിന്നിൽ കൈകൾ തിരുകി ഞാൻ മലർന്നു കിടന്നു. കഴിഞ്ഞ വർഷത്തെ ആ രാത്രിയിലേക്ക് തല ചായ്ച്ച് അങ്ങനെ കിടക്കുമ്പോൾ ഉറക്കം ഇരുട്ടിൽ മറഞ്ഞു നിന്ന് നഖം കടിച്ചു തുപ്പുന്നു. ഞാൻ ഇവിടെ തനിച്ചല്ലെന്ന് ക്രമേണ തോന്നിത്തുടങ്ങി. ഇനിയൊരാളുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. മലർന്നു കിടക്കുന്ന എന്റെ മാറിൽ ചൂടുള്ള കണ്ണീര് വീഴുന്നു. എനിക്ക് സുഖാവില്ല ഏട്ടാ? ആ ചോദ്യത്തിന്റെ കൊളുത്ത് എന്നിൽ തറഞ്ഞു വലിയുമ്പോൾ ഞാൻ സാന്ത്വനത്തിന്റെ വാക്കുകൾ തപ്പി. നിനക്കതിന് അസുഖമൊന്നും ഇല്ലാലോ കുട്ടിയെ. എന്റെ കൈ ആ തലമുടി തലോടി, പുറം തലോടി. അതെ, എനിക്കൊക്കെ ഭേദമായിട്ടോ ഏട്ടാ. പിന്നെയും കുറച്ചു കഴിഞ്ഞ് ഞാൻ കേൾക്കുന്നു, എന്നാലും എന്റെ മാറത്തെ പെടപ്പ് ഇപ്പോഴും മാറിയിട്ടില്ലല്ലോ ഏട്ടാ. എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. പുറത്ത് തൊടിയിൽ ഇരുട്ട് പിടയുന്നു.
തെക്കേത്തൊടിയിലെ മുളങ്കൂട്ടം നിർത്താതെ കാറ്റിൽ കരയുന്നു. വിരലിലെ മോതിരം തിരുപിടിപ്പിച്ചുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് കിടന്നു. ആരും വിളിക്കാതെ തന്നെ അതിരാവിലെ ഞാൻ ഉണർന്നു. ഒരു ഉൾവിളി കേട്ടിട്ടെന്ന പോലെ ഉണ്ണിയും ഉണർന്നു. ഞങ്ങൾ അമ്പലക്കുളത്തിൽ കുളിച്ചു. ഈറനോടെ അമ്പലത്തിൽ ചെന്നു. ഭഗവതി എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഭഗവതി, അടിയനും കുട്ടിയും വന്നിരിക്കണം. ഇത് ചോദ്യമാണ്. ഉണ്ണി നല്ലോണം തൊഴണം കേട്ടോ. ഉണ്ണി കണ്ണടച്ച് കൈകൂപ്പുന്നു. എനിക്ക് അപേക്ഷിക്കാൻ എന്താണുള്ളത്? ഭഗവതി ഇമ വെട്ടാതെ എന്നെ തന്നെ നോക്കുകയാണ്. ഞാൻ വിളിച്ചു, ഭഗവതി. വീണ്ടും വിളിച്ചു, എൻ്റെ അമ്മേ. അമ്മയ്ക്കെല്ലാം മനസ്സിലാവുമല്ലോ. മുഴുമിക്കാത്ത ആ അപേക്ഷയിൽ എൻ്റെ എല്ലാ അപേക്ഷയും ഉണ്ടായിരുന്നു. ഭഗവതി എൻ്റെ അപേക്ഷയറിഞ്ഞ് കണ്ണടച്ചു. അമ്പലത്തിൽ നിന്ന് മടങ്ങുമ്പോൾ പിന്നിൽ പൊടിമണലിൽ കാലുരയുന്ന ശബ്ദം. ഞാൻ ഉണ്ണിയോട് പറഞ്ഞു, തൃശ്ശൂരിന്ന് നിനക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരാട്ടോ. മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ കഥ മൂന്നാമതൊരാൾ. ഈ കഥ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ ഞാനും അനുഭവിക്കുന്നു എൻ്റെ മുന്നിൽ കാലടിയുടെ ശബ്ദം. ഈ കഴിഞ്ഞ ജനുവരിയിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളുടെ സാന്നിധ്യം, എൻ്റെ അച്ഛൻ. ആ കാലടിയുടെ ശബ്ദം ഈ കഥയിലുടനീളം എന്നോടൊപ്പം നിൽക്കുന്നു ജീവിതത്തിലും.